പറഞ്ഞ ഒരു മോളാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഇതിന്റെ ഉള്ളിലുള്ള കാഴ്ചകളെല്ലാം കാണാം. ആക്ച്വലി ഇത് ഖത്തറിലുള്ള ഒരു ലക്ഷറിയസ് മാളാണ്. ഇതിന്റെ പേര് പ്ലേസ് വെൻഡം എന്നൊക്കെ ആണെങ്കിൽ കൂടെ നമുക്കിതിനെ പാലസ് വെൻഡം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു കൊട്ടാരത്തിൻ്റെ ഒരു ലുക്കൊക്കെയാണ്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അവരത് ബിൽഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പുറമെന്ന് നോക്കുമ്പോഴും ഒരു കൊട്ടാരം തന്നെയാണ്. ഉള്ളിൽ കയറിയപ്പോഴും നിങ്ങൾക്ക് കാണാം അത്രയും സ്പേഷ്യസ് ആണ്. ഒരുപാട് ഷോപ്സ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഒരുപാട് ബ്രാൻഡഡ് ഷോപ്സൊക്കെ ഉണ്ട്. 500-ൽ പരം ഷോപ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കയറിയപ്പോൾ തന്നെ ഇവിടെ സൈഡിലായിട്ട് ഒരു ഗെയിം സോൺ കണ്ടു. അപ്പോൾ എന്താണ് ഇവിടെ ഗെയിം എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ പോയപ്പോൾ നമ്മുടെ ഫുട്ബോൾ ലവേഴ്സിനൊക്കെ പറ്റിയ ഒരു നല്ലൊരു ഗെയിമാണ്. അപ്പോൾ ആ ഒരു സർക്കിളിലോട്ട് കിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബോൾ കിക്ക് ചെയ്ത് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനൊക്കെ ഇവിടെയും കുറച്ച് നേരമൊക്കെ ഈ ഗെയിം കണ്ടുകൊണ്ടിരുന്നു. കളിക്കണോ കളിക്കണ്ടേന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചവിടെ നിന്നു. പിന്നെ വേണ്ട, നമുക്ക് മാളൊക്കെ കാണാമെന്നുള്ള രീതിയിൽ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. മാളൊക്കെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി ഇങ്ങനെ കാണുമായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ നമുക്ക് ഫോട്ടോസും റീൽസൊക്കെ എടുക്കാൻ പറ്റിയ ഒരുപാട് പ്ലേസസ് കണ്ടു. അങ്ങനെ ഉണ്ടാകുമ്പോൾ പിന്നെ നമ്മളെ വിട്ട് കളയത്തില്ലല്ലോ. അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചൊരു പ്ലേസാണ് ഇത്. പക്ഷേ പിന്നെയാണ് മനസ്സിലായത് ഇത് അവിടുത്തെ ഒരു റെസ്റ്റോറൻ്റ് ആണ്. എന്നാലും വിട്ട് കളഞ്ഞില്ല. ഇവിടെ നിന്നാണെങ്കിലും നമ്മൾ ഫോട്ടോസും റീൽസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി നോക്കുക. പക്ഷേ ഞങ്ങൾ ആക്ച്വലി ഇവിടെ വന്നത് ഇക്ക ഇവിടെ എന്തോ ഒരു സംഭവം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നാണ് ഇന്നിവിടെ. അപ്പോൾ എന്താണ് ആ സംഭവം എന്നാണ് ഇക്ക ഇങ്ങനെ നടന്നിട്ട് വാ വാ ഞാൻ കാണിച്ചിരാന്ന് പറഞ്ഞ് കൊണ്ടുപോവാണ്. അപ്പോൾ എന്താണ് നമുക്ക് നോക്കാം. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഒരു കൊട്ടാരം പോലെയാണ് അല്ലെങ്കിൽ പാലസ് പോലെയാണ് എന്നൊക്കെ പറഞ്ഞല്ലോ. ഇവിടെ എത്തുമ്പോഴാണ് ശരിക്കും അത് മനസ്സിലാവണത്. ദേ നോക്കി അവിടെ കാണുന്ന കണ്ടോ, വാട്ടർ ഡാൻസൊക്കെ. ഒരു മാളിൻ്റെ ഉള്ളിലാണ് ഇത് എന്ന് കൂടി ആലോചിക്കണം. മാളിൻ്റെ ഉള്ളിൽ നല്ല മ്യൂസിക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കോപ്പിറൈറ്റ് വരും വിചാരിച്ചിട്ടാണ് ആ മ്യൂസിക് കളഞ്ഞത്. അപ്പോൾ നല്ല അടിപൊളിയാണ് ഇവിടെ നിന്ന് കാണാനും. ഇത് നേരിട്ട് കാണുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ ഈ പറയണതൊന്നുമല്ല, മീൻസ് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഖത്തറിലുള്ള ഖത്തറിലൊക്കെ നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ എന്തായാലും വിസിറ്റ് ചെയ്ത് ഇതൊക്കെ കാണുക. എവറി ഹാഫ് ആൻ അവറിലാണ് ഈ ഒരു മ്യൂസിക്കൽ വാട്ടർ ഡാൻസ് ഉള്ളത്. ഒരു ഫൗണ്ടെയിൻ ഒക്കെയാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് ഇവിടെ നിന്ന് കാണാം. സത്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ ഏതോ ഒരു കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വന്ന് നിന്നിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്യണ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേരുടെ ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാൾ എവിടെയെന്നായിരിക്കും. ഈ മാൾ ഖത്തറിൽ ലൂസ്തേൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഞങ്ങൾ മെട്രോയിലാണ് വന്നിട്ടുള്ള. വണ്ടിയിലുള്ളവർക്ക് വണ്ടിയിൽ വരാം, മെട്രോയിൽ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ. ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ ലക്തഫിയിൽ ഇറങ്ങിയിട്ട് പിന്നെ അവിടെ നിന്ന് ട്രാം ഉപയോഗിച്ചിട്ടാണ് ലൂസ്തേലിൽ വന്നത്. അധികം നടക്കാനൊന്നുമില്ല, മെട്രോ ഒക്കെ ഉപയോഗിച്ചിട്ടൊക്കെ വന്നാലൊക്കെ മതി. അപ്പോൾ നിങ്ങളിവിടെ ഖത്തറിൽ ലുസൈലിൽ എൻ്റെ മോളിൽ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെയുള്ള ഷോപ്സിൽ ഒന്നിലും കയറിയിട്ടില്ലെങ്കിലും ഞാൻ പറയും നിങ്ങൾ ഈ ഒരു കാഴ്ച എന്തായാലും കാണേണ്ടതാണ്. പിന്നെ ടൈമിംഗ് ശ്രദ്ധിക്കണം, ഞാൻ പറഞ്ഞാൽ എവറി ഹാഫ് ആൻ അവറിലേ ഉള്ളൂ. ഒരു ഐ ക്യാച്ചിങ് വിഷ്വൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പിന്നെ അവർ ഹാഫ് ആൻ അവർ എന്ന് പറയുമ്പോൾ ഹാഫ് ആൻ അവർ ടോട്ടൽ ഈ ഒരു ഹാഫ് ആൻ അവർ ഉണ്ടാവില്ല, കുറച്ച് നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വരാം. പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. എന്തായാലും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. നല്ല അടിപൊളിയായിരുന്നു സത്യം പറഞ്ഞാൽ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇത് കാണിച്ചു തരാനാണ് ഇക്ക എന്നെ ഇവിടെ കൊണ്ടുവന്നത്. നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഈ വാട്ടർ ഡാൻസ് ഒന്നുമില്ല. പക്ഷേ ഒരു ബിൽഡിങ്ങിൻ്റെ അവിടെ അങ്ങനെ ഡി ജെ പോലെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും അടിപൊളിയായിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടുന്നവർ അതെന്തായാലും മിസ് ചെയ്യരുത്. പിന്നെ ഫാമിലിനെയായിട്ടൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ റഷ് ഉണ്ടാവുമോ തിരക്കാവോ ഇതൊക്കെ കാണാൻ ആൾക്കാർ, അപ്പോൾ ആ ഒരു തോന്നലൊക്കെ ഉണ്ടാവും. പക്ഷേ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നവുമില്ല, അങ്ങനെ അധികം റഷോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ നൈസായിട്ട് തന്നെ ഇവിടെ വന്നിട്ട് കാണാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വളരെ കുഞ്ഞു വീഡിയോ ആണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഈ ഒരു സംഭവം കാണാൻ വേണ്ടിയിട്ട് മാത്രം വന്നതാണ്. അപ്പോൾ ഞങ്ങൾ കണ്ടു, ഹാപ്പിയാണ്. പിന്നെ ഒരു മാള് എങ്ങനെയാണ് പുറത്തുനിന്ന് കാണാനൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനത് വീഡിയോൻ്റെ അവസാനം കാണിച്ചു തരാം.
നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതാണ് നമ്മുടെ മാളിൻ്റെ പുറത്തു നിന്നുള്ള വ്യൂ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഇതൊരു മാളാണ് എന്നൊക്കെ ഉള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, പുറത്തുനിന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതൊരു പാലസ് പോലെയാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. സോ നെക്സ്റ്റ് ഡേ വരെ നല്ലൊരു വീഡിയോയിൽ കാണാം. ഇറ്റ്സ് മിഷാൽ ആൻഡ് ഓഫ് ടിൽ ദെൻ ടാറ്റാ ബൈ ബൈ.